ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ആരുടെ ഫാം നോക്കാണ്. അപ്പോൾ ഇത് കാക്കകൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്കൂളിൻ്റെ ബാനല്ലേ വേണ്ടേ. പിന്നെ കുറേ കുട്ടികൾ പല സ്കൂൾ വിട്ടിട്ട് കുറേ കുട്ടികൾ വരുന്നുണ്ടതിന്. ഇതാണ് കേട്ടോ നമ്മുടെ സ്വന്തം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കേട്ടോ. പാല സ്കൂൾ. ഇവിടെ കുഞ്ഞു പീടിയെല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇവിടുത്തെ മുട്ടായി നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ വേറെ വിട്ടുവിട്ട് അവിടെ നിന്ന് പബ്ലിക്കെല്ലാം പഠിച്ചിട്ട് ഇവിടെ 3 റോഡുണ്ട്. നമുക്ക് നേരെയാണ് കേട്ടോ പോകേണ്ടത്. ഇതിപ്പോൾ പാലപ്പുഴയാണ് കേട്ടോ. നമുക്ക് ഇനി പാലപ്പുഴ കഴിഞ്ഞ് കുറേ പോയാലേ അലഫാം എത്തുവേ. അപ്പം നമ്മൾ നേരെ വിട്ടുട്ടോ. ഇതാണ് നമ്മുടെ പാലപ്പുഴത്തിൻ്റെ പാലം. കണ്ട, ഇവിടെ എപ്പോഴും നല്ല മഴ പെയ്ത് നല്ലോണം വെള്ളം ചേരാറുണ്ട് കേട്ടോ. ഈ റോഡ് ഫുൾ എന്താണ് വെള്ളം ഇരിക്കുക. ഇതാണ് പാലപ്പുഴ. ഇപ്പം അങ്ങനെ വെള്ളമൊന്നുമില്ല കേട്ടോ. നല്ല ഒഴുക്കുണ്ട്. പക്ഷെങ്കിൽ പിന്നെ നമ്മൾ അതെല്ലാം കുറേ സമയം ആസ്വദിച്ചിട്ട് അവിടെ നേരം വിട്ടു. നല്ല രസമില്ല ഇതെല്ലാം കാണാൻ. ഇത് നല്ല വലിയ ടവറെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ സമയം ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയുള്ള കുറേ തെങ്ങലുണ്ടേ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോകുമ്പോൾ ഒരു പാലം കണ്ടു കേട്ടോ. ഇത് ഈ പാലത്തിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അത് ഫാമിൻ്റെ ഉള്ളിലുള്ളൊരു പാലമാണ്. ആ പേരൊന്നും അറിയില്ല കേട്ടോ. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തൊക്കെ. പിന്നെ നമ്മൾ ആടെ നിന്ന് കുറേ സമയം ഫോട്ടോ എല്ലാം എടുത്തിട്ടാണ് കുറേ സമയം ഇടുന്നേ. പിന്നെ ആരെല്ലാം ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ എന്തെല്ലാം ചോദിച്ചിട്ടാണ്. അതല്ല നമ്മളെ നാട്ടുകാരന്മാരാണേ. പിന്നെ ഐസിനോട് ഇങ്ങോട്ട് നോക്കാൻ പറ്റി കുറേ വീഡിയോ എല്ലാം എടുത്തിട്ടാണ്. പിന്നെ ഐസ് ആദ്യം പറഞ്ഞതിന് ഐസ്ക്രീം പോകണമെന്നേ. അപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ വേണ്ട കുറച്ച് ഓനക്കും നമുക്കെല്ലാം ഐസ്ക്രീം കുറച്ചിട്ടാ. പിന്നെ അവർ പറഞ്ഞതിന് നിങ്ങൾ അധികം ഉള്ളിലോട്ടൊന്നും പോകാൻ ആന ഉണ്ടാവുന്നേ. നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ പുതിയ ആനപ്പുണ്ട് കണ്ടിട്ടാ. പിന്നെ ഇത് സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. സൂര്യൻ അസ്തമിക്കാനായ എൻ്റെ ഇതെല്ലാം തെളിച്ചെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. വെളിച്ചെല്ലാം വന്നിട്ടില്ലേ. പിന്നെ നമ്മൾ അധികം ഉള്ളിലൊത്തൊന്നും പോകാണ്ട് കീഞ്ഞ് വന്നിട്ടാ. പിന്നെ നമ്മൾ വിചാരിച്ച് നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. പാലപ്പുഴ എത്തിയാലോ കറാറ് കുറേ തട്ടുകളുണ്ട്. പിന്നെ നമ്മൾ കുറേ അങ്ങോട്ട് പോയാലും അയ്യപ്പൻകാവ് കഴിഞ്ഞാൽ ഒരു തട്ടുകാരുണ്ട്. അയ്യപ്പൻകാവിൽ നേരെ ഉള്ള ഒരു ഹോട്ട്പോട്ട് എന്നാണ് തട്ടാടിയിനത്തിട്ട്. ഇവിടുത്തെ കൊത്തു പൊറോട്ടയാണ് മെയിൻ സാധനം. നമ്മൾ കൊത്തു പൊറോട്ട മയോണൈസിൽ മുക്കിയാണ് നല്ല തിന്നിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിനെ. നമ്മൾ അവിടുത്തെ പ്ലേറ്റുകൾ കാലിയാക്കി നഴക്കി വടിച്ച് തിന്നിട്ട് അവിടെ നിന്ന് വിട്ടിട്ടാ. ഇതാണ് നമ്മളെ കാക്കയങ്കാട് ടൗണ്. അപ്പം ഇന്നത്തെ വീഡിയോത്തിലുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ ബൈ.